മലയാള രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ഇങ്ങ് അടുത്തു. ഓണപ്പലഹാരങ്ങളൊക്കെ തയ്യാറാക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി അച്ചപ്പമാണ്. നല്ല അച്ചപ്പം എങ്ങനെ തയ്യാറാക്കാം നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി വെച്ച് അച്ചപ്പം തയ്യാറാക്കിയാൽ അത്ര നന്നായി വരില്ല. അരി പൊടിച്ച് തന്നെ അച്ചപ്പം തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് പച്ചരി, നല്ലയിനം പച്ചരി അരിഞ്ഞ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തു. അതിനുശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒരു കോട്ടൺ തുണിയിൽ നിരത്തിയിടാം. അതിനുശേഷം മിക്സിയിലിട്ട് ഇങ്ങനെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ഏറ്റവും ചെറിയ അകലമുള്ള അരിപ്പ് വെച്ച് അരിച്ചെടുക്കണം. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. 1.5 കപ്പ് അരി പൊടിക്കുമ്പോൾ നമുക്ക് 3 കപ്പ് അരിപ്പൊടി കിട്ടും. ഒരുപാട് പൊടിച്ചു വെച്ചിട്ട് അതിൽ നിന്നും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവ് 3 കപ്പാണ്. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് മൈദ, 3 കപ്പ് അളവിലുള്ള അരിപ്പൊടിക്ക് 1.5 കപ്പ് മൈദയാണ് വേണ്ടത്. മൈദ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കുകയില്ല, അച്ചിൽ നിന്നും പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള്, 1/2 ടീസ്പൂൺ ജീരകം, 1 നുള്ള് ഉപ്പ്, മധുരത്തിനനുസരിച്ച് പഞ്ചസാര. ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഈ ഒരളവിൽ നല്ല മധുരം ഉണ്ടാവും, അങ്ങ് ഒരുപാട് മധുരം ആവില്ല. പഞ്ചസാര കൂടിപ്പോയാൽ അച്ചപ്പം പെട്ടെന്ന് അങ്ങ് ബ്രൗൺ നിറമായി കരിഞ്ഞു പോവും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. 3 കപ്പ് അരിപ്പൊടിക്ക് 2 മുട്ട. മുട്ട മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ 1 വലിയ തേങ്ങ ചിരകി, 3/4 കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് പിഴിഞ്ഞെടുത്ത പാലാണ്. ഏകദേശം 1 കപ്പ് പാലുണ്ട്. അതിൽ നിന്നും പകുതി ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും തേങ്ങാപ്പാൽ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഇഡ്ലിമാവിൻ്റെ അയവിൽ വേണം ഇത് കലക്കിയെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ അച്ചപ്പത്തിൻ്റെ അച്ചിൽ ഈ മാവ് നന്നായിട്ട് പിടിച്ച് കിട്ടത്തില്ല. കട്ട കെട്ടാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. വറുക്കാത്ത അരിപ്പൊടി ആയതുകൊണ്ട് എളുപ്പത്തിൽ നമുക്ക് യോജിപ്പിച്ചെടുക്കാനും പറ്റും. ഇതാണ് കറക്റ്റ് പരുവ്. ഇതിനെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി അച്ചപ്പം ചൂടാൻ തുടങ്ങാം. ആദ്യം ഈ അച്ച പെട്ടെന്ന് അച്ചപ്പ് ഇളകി വരാൻ വേണ്ടി തലേ ദിവസം തന്നെ ഒന്ന് കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് രാവിലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അച്ചിൽ നിന്ന് അച്ചപ്പ് ഇളകി വരും. ആദ്യം അച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കാം. എണ്ണയിൽ ഒരു 2 മിനിറ്റോളം ഒന്ന് ചൂടാക്കാം. അതിനുശേഷം ഈ മാവിലേക്ക് ഇങ്ങനെ 1/4 ഭാഗം മാത്രമേ മുങ്ങാൻ പാടുള്ളൂ. 1/4 ഭാഗം മുക്കി ഒരു 10 സെക്കൻഡ് എണ്ണയിലേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി, അച്ചപ്പം എണ്ണയിലേക്ക് വീണോളും. വീണ്ടും എണ്ണയിൽ മുക്കി അതും ഏകദേശം ഒരു മിനിറ്റ് മുതൽ 2 മിനിറ്റ് വരെ മുക്കി വെക്കാം. വീണ്ടും മാവിലേക്ക് മുക്കാം. ചൂട് കൃത്യമായിരിക്കണം. ഒരുപാടങ്ങ് തീ കൂട്ടിയിട്ടത് വറക്കരുത്, കരിഞ്ഞു പോവും. അച്ചപ്പം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുമ്പോൾ ഇളകി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് മെല്ലെ ഒന്ന് കുത്തിക്കൊടുത്താൽ മതി, അങ്ങ് ഇളകി വരും. ഒരുപാട് മുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ചെയ്യണം. ഒരു 2 അച്ചപ്പത്തിന് ശേഷം പിന്നെ ഈസി ആയിട്ട് ഇളകി വന്നു. ഇനി ഒരു മീഡിയം ചൂടിൽ ഇതിനെ വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. പഞ്ചസാരയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ അച്ചപ്പ ഇങ്ങനെ ലൈറ്റ് നിറത്തിൽ നമുക്ക് കിട്ടില്ല, പെട്ടെന്ന് അങ്ങ് ഡാർക്ക് ബ്രൗൺ ആയി പോവും. ഇപ്പം ഏകദേശം 1 അച്ചപ്പം ആയിട്ടുണ്ട്. അതിനെ ഒരു ഫോർക്ക് വെച്ച് കോരിയെടുക്കുക. അച്ചപ്പം കോരിയെടുക്കുമ്പോൾ ഇങ്ങനെ ഈ തുറന്ന ഭാഗം താഴെ ആ ഒരു രീതിയിൽ കോരിയെടുക്കണം, അല്ലെങ്കിൽ എണ്ണ ഒരുപാട് അതിൽ തന്നെ കിടക്കും. കോരിയെടുക്കുമ്പം അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് നല്ല മയമുള്ള അച്ചപ്പം തയ്യാറായി. നല്ല ക്രിസ്പിയുമാണ്, നല്ല രുചിയുമാണ് കഴിക്കാൻ. ഇനിയും അച്ചപ്പം ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മലയാള രുചി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്.